വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ അന്നവാസി അമ്മയുടെ ജീവിതത്തിലേക്ക് വീണ്ടും വെളിച്ചം കടന്നു വന്നു. കാറ്ററാക്ട് സർജറി വിജയകരമായി പൂർത്തിയാക്കി അമ്മ വെളിച്ചത്തിന്റെ പുതിയ ലോകത്തേക്ക് പ്രവേശിച്ചു. ആശുപത്രിയുടെ വാതിൽ കടന്നു വന്ന് അമ്മ പുറത്തിറങ്ങിയപ്പോൾ അമ്മയുടെ മുഖത്ത് ഒരു വലിയ സമാധാനമുണ്ടായിരുന്നു. ആശുപത്രിയിൽ നിന്ന് ഞങ്ങളുടെ ആശ്രമമായ അൻപൂലത്തിലേക്ക് എത്തുമ്പോൾ അത് വെറും ഒരു സാധാരണ യാത്രയായിരുന്നില്ല, മറിച്ച് അത് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള യാത്രയായിരുന്നു. അമ്മ ഞങ്ങളുടെ ആശ്രമത്തിൽ എത്തിയപ്പോൾ അതൊരു വ്യക്തിയുടെ സന്തോഷം മാത്രമായിരുന്നില്ല, മറിച്ച് ഒരു കുടുംബം മുഴുവന്റെയും സന്തോഷമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ഭക്ഷണം കഴിക്കുന്നത് പോലെ അമ്മ സ്വാദോടെ രുചിയോടെ ഭക്ഷണം കഴിക്കുന്നത് ഞങ്ങൾ കണ്ടു. കാഴ്ചകൾ തിരിച്ചു കിട്ടിയപ്പോൾ അമ്മ കണ്ടത് വെറും മുഖങ്ങൾ മാത്രമായിരുന്നില്ല, വർഷങ്ങളായി കൂടെയുണ്ടായിരുന്നിട്ടും കാണാൻ കൊതിച്ച സ്വന്തം കുടുംബത്തെയായിരുന്നു.